കുഞ്ഞ എന്താ കുഞ്ഞ നീ ബഹളം വെക്കുന്ന ചീത്ത വിളിക്കുന്ന ആരാ നീ? കുഞ്ഞ നീ ചീത്ത വിളിക്കുന്ന കേട്ടാടാ? രാത്രി ആകുമ്പോ അവർക്ക് തുടങ്ങും. എന്റെ കുഞ്ഞിന് ഇരുത്തണ്ട ചിന്തമ്മോ. തുടല്ലേ പോലെ തുടലേ വാതകേറിയിരിക്കോ വാതയുടെ തെറി കേട്ടോ. അതേ എന്തോ നീ പറയുന്ന എന്തുവാടി? എന്നും രാത്രി ആകുമ്പോഴേ ഇത് തന്നെയാണ് ഇവളുടെ അവസ്ഥ. ചിങ്കമ്മ ഇങ്ങ വാ. ചിങ്കമ്മയുടെ പേര് വിളിക്കുന്നതിനോ? അച്ചു കൈ കൊണ്ടല്ലോ അതെ ചീത്ത വിളി കേക്ക്. അച്ചു കൈ കൊണ്ടില്ലല്ലോ. അയ്യോ എന്ത് തെറിയ ഇത്? ചിങ്കമ്മോ അമ്മയുടെ ചിങ്കമണിയെ നീ ചെല്ലല്ലേ ചെല്ലല്ലോ ചീത്ത വിളി കേക്കട്ടെ. നീ കൈ കൊണ്ടല്ലോ ചീത്ത വിളിക്കുന്നൊക്കെ. ചിങ്കമ്മോ അമ്മയുടെ പൊന്നെ വാ ചിങ്കുമണി വാ. അനാർക്കലി നീ കൂടുതൽ വിളയല്ലേ കേട്ടോ. ഇവിടെ കൂടുതൽ നീ വിളച്ചിലെടുക്കലും കേട്ടോ. എന്റെ ദൈവമേ ആണെന്ന് പറയാനൊരു സുന്ദരനുള്ളത് അമ്മച്ചമ്മയുടെ കാലനാക്കി. അനാർക്കലിന്റെ ഒന്ന് കാണിച്ചേ. അയ്യോ ഇതെന്ത് ചീത്ത മിണ്ടല്ല ചീത്ത വിളിക്കുന്നതൊക്കെ. എന്തോ ചീത്ത വിളിക്കട്ടോ. എത്രത്തോളം ചീത്ത വിളിക്കും. ആ കുഞ്ഞനെ ചിങ്കുമണീനെ എടുക്കുമെന്നും പറഞ്ഞാണ് ആ ചീത്ത വിളിക്കുന്നത്. തൊടല് ചിങ്കുനെ കടിക്കത്തുള്ളു. വെറുതെ എന്തിനാ വഴക്കുണ്ടാക്കിപ്പിക്കുന്ന? തൊടല്ല മോനെ. എന്റെ പൊന്നെ എന്റെ പൊന്നും കൂടത്തിന്റെ ഇരുത്താൻ നോക്കി. ഇപ്പൊ കേട്ടോണം ചിങ്കമ്മോ സൈറ അടിക്ക് സൈറ ഈ കുഞ്ഞനെ അടിക്ക് സൈറ സൈറ അടിക്ക് സൈറ ഇവളെ അടിക്ക് സൈറ. അമ്മയുടെ ചൂടാകുന്ന തള്ളയെ തല്ലി അല്ലെ ആദ്യപ്രസംഗം എടുക്കാലും പറഞ്ഞു. ചിങ്കമ്മോ വീട് ഇത് എന്ത് ഭാഷയാണ് ഇത്? എന്ത് ഭാഷയാണ്? ചിങ്കമ്മ അമ്മ പെണ്ണേ കുഞ്ഞോ കാണിക്കത്തില്ല നീ മാറിക്കേ. മൂദേവി മാറ് അനാർക്കലി മാറിക്കേ അവിടുന്ന്. മാറ് ചീത്ത വിളിക്കട്ടെ. ചീത്ത എവിടം വരെ വിളിക്കാന്ന് അറിയാം. എന്റെ ചിങ്കമ്മ പേടിച്ച് നിൽക്കുന്ന കണ്ട കുഞ്ഞാ വാ ചിങ്കമ്മ ഇങ്ങ വാ. അമ്മയുടെ ഇവിടെ എന്നും രാത്രിയിലെ അവസ്ഥ. ചിങ്കുവിന് നമ്മുടെ ദേഹത്ത് തൊടാൻ പറ്റില്ല. നമുക്ക് ചിങ്കുന്ന് വിളിക്കാൻ പറ്റത്തില്ല. ചിങ്കുവിനെ നമ്മൾ സ്നേഹിക്കരുത്. സ്നേഹിച്ചാൽ കുഞ്ഞൻ ഏത് ഭാഷയാണെന്ന് നമുക്ക് അറിയത്തില്ല. ആ ഭാഷ പറഞ്ഞിരിക്കും. അപ്പൊ പേടിച്ച് അതിന്റെ കണ്ണ് വരെ തള്ളും. ഇവിടുത്തെ കിളവിയാണ് കുഞ്ഞൻ. ഇത്ര അഹങ്കാരം ഉള്ള ഒരെണ്ണത്തിന് നമ്മൾ കണ്ടിട്ടില്ല. ആർക്കേലും വേണേ എടുത്തോണ്ട് പോയിക്കോ. ഞങ്ങൾക്ക് വേണ്ടില്ല. ശരി എന്നാ ഇപ്പൊ ടാറ്റ. കുഞ്ഞന്റെ സ്വഭാവം എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇതാണ് കുഞ്ഞൻ, അഹങ്കാരി.